രാത്രി ഉറങ്ങിയതിന് ശേഷം കൂർക്കമ്പലിയോടുകൂടി ശ്വാസം നിന്ന് പോവുക, പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുക, പകൽ സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ ഉറക്കം വരിക, ഉറക്കം കംപ്ലീറ്റ് ആവാത്തൊരു ഫീലിംഗ് ഉണ്ടാവുക, ഡ്രൈവ് ചെയ്യുമ്പോഴും പത്രം വായിക്കുമ്പോൾ ടി വി കാണുമ്പോഴൊക്കെ ഉറക്കം കൂടുതലായിട്ട് അനുഭവപ്പെടുകയൊക്കെ കൂർക്കമ്പലി നിദ്രാസ്തംഭന രോഗത്തിൻ്റെ ലക്ഷണമായിരിക്കാം. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അല്ലെങ്കിൽ കൂർക്കമ്പലി നിദ്രാസ്തംഭന രോഗം ഒരു സ്ലീപ്പ് ഷെഡ്യൂളിലൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു രാത്രിയിലെ ഒരു പോളിസോംനോഗ്രഫി ചെയ്യുക വഴി നമുക്ക് സ്ലീപ്പിൻ്റെ അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുടെ തീവ്രത മനസ്സിലാക്കുകയും അതിൻ്റെ ചികിത്സ നിർദ്ദേശിക്കാനും സാധിക്കുന്നതാണ്. ഇത്തരം ആൾക്കാർ അമിതഭാരം കുറയ്ക്കുക, ഡെയിലി വ്യായാമങ്ങൾ പതിവാക്കുക, ഭക്ഷണ ക്രമീകരണങ്ങൾ നടത്തുക, പുകവലി, മദ്യപാനം എന്നീ ദുശീലങ്ങൾ ഒഴിവാക്കുക വഴി നമുക്കൊരു പരിധിവരെ അസുഖം പരിപൂർണമായി തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും. ചില രോഗികളിൽ CPAP ഉള്ള മെഷീനുകളുടെ സഹായവും അവർക്ക് വേണ്ടതായിട്ട് വരാറുണ്ട്.